നമുക്ക് ആലു പൊറാട്ടൻ്റെ മോഡൽ ബീഫ് പൊറാട്ട ഉണ്ടാക്കിയെടുക്കാം. ഇതിന് വേണ്ടി 3 കപ്പ് മൈദ, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ഓയിൽ, ആവശ്യത്തിന് ഇളം ചൂടുള്ള പാലും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് 2 വലിയുള്ളി, 4 പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വഴറ്റിയെടുത്ത ശേഷം ബീഫ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് അതിലിട്ട് ഒന്ന് ഇളക്കിയെടുത്ത് ചപ്പൂട്ടാൽ നമ്മളുടെ ബീഫ് റെഡിയാണ്. എന്നിട്ട് മൈദ ഒന്ന് പരുത്തിയെടുത്ത് വലിയ സ്പൂൺ മസാല വെച്ച് ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുത്ത് എക്സ്ട്രാ വരുന്നത് മുറിച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് റോൾ ചെയ്തെടുത്ത് മസാല പുറത്താവാത്ത രീതിയിൽ അധികം പ്രസ് ചെയ്യാതെ ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് കല്ലടുപ്പത്ത് വെച്ച് അത് ചൂടായ ശേഷം ഓയിൽ പുരട്ടി ഒന്ന് ചുട്ടെടുക്കാവുന്നതാണ്. എന്നാൽ നമ്മളുടെ പൊറോട്ട റെഡി.